ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സൈനാസ് ഡ്രീം കിച്ചൺ. ഇന്ന് ഞാനിവിടെ റെഡിയാക്കിയെടുത്തിട്ടുള്ളത് ഒരു വെറൈറ്റി റൈസാണ് റെഡിയാക്കിയെടുത്തിട്ടുള്ളത്. അഫ്ഗാനി പുലാവ് ആണ് ഞാനിന്നിവിടെ റെഡിയാക്കിയെടുത്തിട്ടുള്ളത്. ഈദിൻ്റെ അന്ന് റെഡിയാക്കിയെടുത്തതാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ മന്തിക്കും കപ്സക്കൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള നീളത്തിലുള്ള റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് 3 ഗ്ലാസ് അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതൊരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കണം. നല്ല പോലെ കഴുകിയതിന് ശേഷം നമുക്കിത് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് എടുത്ത് വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ വേണം. ചിക്കൻ ഒരു മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ചിക്കൻ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഫ്ഗാനി പുലാവ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് കുഴിയുള്ള വലിയൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിന് പകരമായിട്ട് ഓയിലും ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മെൽട്ടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. കുരുമുളക് വേണം, ഏലക്കായ വേണം, ഗ്രാമ്പു വേണം, പിന്നെ നല്ല ജീരകം വേണം, അതായത് ചെറിയ ജീരകം, പിന്നെ പട്ടയും. ഇതൊക്കെ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂപ്പായി വരുന്ന സമയത്ത് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് 1-6 സവാള ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല ബ്രൗൺ കളറായിട്ട് ക്രിസ്പി ആയി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. വേറെ ഒരു മസാലക്കൂട്ടുകളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത് ഈ സവാള തന്നെയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് നമ്മുടെ സവാള ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നിങ്ങൾ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളുടെ സവാളയുടെ മിക്സുമായിട്ട് നല്ല പോലെ അങ്ങ് മിക്സാക്കിയെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ മസാലയുമായിട്ട് ചിക്കന് നല്ല പോലെ മിക്സാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ മിക്സാക്കിയെടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. 2-3 മിനിറ്റ് നമ്മൾ ചൂടായ ചട്ടിയിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. റൈസും കൂടെ വേവാൻ ആവശ്യമായ വെള്ളമാണ് ഇവിടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 3 ഗ്ലാസ് റൈസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് 6 ഗ്ലാസ് വെള്ളമാണ് വേവാനായിട്ട് വേണ്ടത്. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടെ എക്സ്ട്രാ ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് 7 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എത്രയാണോ റൈസ് എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതിനേക്കാളും 1 ഗ്ലാസ് വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണം. അത് നമ്മുടെ ചിക്കന് വേവാനും വേണ്ടിയിട്ടാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ചിക്കനൊന്ന് വേവായി വരണം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പിടുന്ന സമയത്ത് ചിക്കനിലേക്കും അതുപോലെ തന്നെ നമ്മളിതിൽ വേവിച്ചെടുക്കുന്ന റൈസിനും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ചിക്കൻ വേവായിട്ടുണ്ടാകും. ഇനി ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ചിക്കൻ വേവായോ എന്ന് നോക്കണം. ഇതിപ്പോൾ ചിക്കനൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമ്മുടെ ചിക്കൻ്റെ പീസെല്ലാം നമുക്കൊന്ന് കോരിയെടുക്കണം. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇതിലെ ചിക്കനെല്ലാം ഒന്ന് കോരി മാറ്റിയെടുക്കട്ടെ. എന്നിട്ട് ഈ വെള്ളത്തിലാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. ചിക്കൻ കോരിയെടുക്കുന്ന സമയത്ത് ഉള്ളിയൊന്നും പെടാതെ വേണം നമ്മൾ കോരിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഇതായിവിടെ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അവിടെ നീക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. 1/2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത റൈസാണിത്. 1/2 മണിക്കൂറിന് ശേഷം ഇത് നല്ല പോലെ ഒന്നുകൂടെ കഴുകിയിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം ചോരാനായിട്ട് മാറ്റി വെക്കാം. റൈസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ല പോലെ മിക്സാക്കി കൊടുക്കണം.
എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. തിളച്ചു വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. റൈസ് വേവായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ റൈസിനെസും ഒക്കെ നെയ്യിൽ വറുത്ത് കോരിയെടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റും വേണം. കുറച്ചധികം നെയ്യെടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതിലിട്ടിട്ട് വേണം നമുക്ക് ചിക്കന് വറുത്തെടുക്കാനായിട്ട്. അത് റെഡിയായി വന്നാൽ നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നെയ്യിലിട്ടിട്ട് ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ക്യാരറ്റ് ഇതുപോലെ നെയ്യിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെയ്യിൽ തന്നെ ചിക്കൻ വറുത്തെടുക്കാം. ചിക്കൻ നല്ല പോലെ ഫ്രൈ ആവുകയൊന്നും വേണ്ട. ചിക്കനെ നമ്മൾ ആദ്യം തന്നെ വേവിച്ചെടുത്തതാണ്. ജസ്റ്റ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ നമുക്ക് വറുത്തെടുത്താൽ മതി. അപ്പോൾ കുറേശ്ശെയായി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആ ചിക്കൻ എല്ലാം ഒന്ന് വറുത്തെടുത്തട്ടെ. അതിനിടയ്ക്ക് നമ്മുടെ റൈസ് ഒന്ന് നോക്കാം. റൈസ് നല്ല പോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. ഉപ്പുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കണം. തിളച്ചു വന്നു കഴിഞ്ഞാൽ നമുക്കിത് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഫ്രൈ ആക്കാനായിട്ട് എടുത്തു വെച്ച ചിക്കന് റെഡിയായിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് നിങ്ങൾ കോരി മാറ്റണം. നല്ല ഡ്രൈ ആയിട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കരുത്. നല്ല സോഫ്റ്റ് ആയിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഒന്ന് ഓപ്പണാക്കി നോക്കട്ടെ. റൈസ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം ഒന്ന് വറ്റാനുണ്ട്. അത് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. ഇതാ അതിന് ശേഷം റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ആക്കി എടുത്തു വെച്ച ചിക്കന് റൈസിൻ്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മുകളിൽ എല്ലായിടത്തും ആവുന്ന വിധം അതൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയെടുത്ത് വെച്ച ക്യാരറ്റും കാഷ്നട്ടും റൈസിനെസും ഒക്കെ ചേർത്ത് കൊടുക്കാം. അതും നമ്മൾ എല്ലായിടത്തും ആവുന്ന വിധം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അഫ്ഗാനി പുലാവ് റെഡിയായിട്ടുണ്ട്. ഉണ്ടാക്കാനായിട്ട് ഈസിയാണ്. കൂടുതലൊന്നും ചേരുവകൾ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാനും പറ്റും. ഇത് സെർവ് ചെയ്യുന്ന സമയത്തൊന്നും എനിക്കിതിൻ്റെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. പെരുന്നാളായത് കാരണം തന്നെ നല്ല തിരക്കിലായിരുന്നു. പിന്നെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനെടുത്ത വീഡിയോസാണിത്. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും. ഇതിന് എരിവ് കുറവാണ്. പൊതുവേ ഞങ്ങൾക്ക് എരിവ് കുറവായിട്ട് ഉപയോഗിക്കുന്നവരാണ്. നിങ്ങൾ എരിവ് വേണ്ടവർക്ക് ഇതിലേക്ക് നല്ല ഒരു അച്ചാറ് കൂടെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കണം. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. താങ്ക് യു.